ഹായ് ഹലോ. ഇന്ന് നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല സ്പോഞ്ച് പോണൊക്കെ ഇരിക്കുന്ന ഒരു അടിപൊളി കേക്കാണ് ഇന്ന് ഞാൻ റെഡിയാക്കി കാണിക്കാൻ പോകുന്നത്. കേക്ക് ഉണ്ടാക്കാൻ അറിയത്തേ ഇല്ലാത്ത ഏതൊരാൾക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന രീതിയിലാണ് ഞാൻ ഇന്നിത് റെഡിയാക്കി കാണിക്കുന്നത്. ഇതിൽ ഞാൻ മുട്ടയോ മൈദയോ ബേക്കിംഗ് പൗഡറോ ഇതൊന്നും ചേർക്കാതെയാണ് റെഡിയാക്കിയിട്ടുള്ളത്. നമ്മുടെ ഗോതമ്പ് പൊടിയും പഴവും വെച്ചിട്ട് റെഡിയാക്കിയെടുക്കുന്ന ഒരു കേക്കാണ്. നല്ല സോഫ്റ്റാണ്, നല്ല പഞ്ഞി പോണക്കിരിക്കുന്ന കേക്കാണിത്. അപ്പോൾ ഇതെങ്ങനെയാണ് റെഡിയാക്കി എടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിതാ ഇതുപോലെ 2 ഏത്തപ്പഴം ഇവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ലപോലെ പഴുത്ത പഴമായിരിക്കണം എടുക്കേണ്ടത്. അപ്പോൾ ഒരു മീഡിയം സൈസിലുള്ള 2 എണ്ണമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഈ പഴത്തിൻ്റെ തൊലിയെല്ലാം കളഞ്ഞിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കണം. ഞാനിപ്പോൾ ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി ഇതിനെ നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കണം. അപ്പം ഞാൻ മിക്സിയുടെ ഒരു വലിയ ജാറിലാണ് ഇതൊന്ന് അരച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെയാണ് കിട്ടേണ്ടത്. ചെറിയ ചെറിയ കഷ്ണങ്ങളുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതുപോലെ ഇതൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് വേറെ ഒരു പാത്രത്തിലേക്ക് ഒന്ന് മാറ്റി കൊടുക്കാം. എന്നിട്ട് ഇതിനെ ഒന്ന് മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള പൊടികളൊന്ന് ചേർക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിതാ ഈ ഒരു ഗ്ലാസിൻ്റെ അളവിനാണ് കാണിച്ചു തരുന്നത്. ഇങ്ങനത്തെ ഗ്ലാസ് എല്ലാവരുടെ കയ്യിലും ഉണ്ടാവും. അപ്പോൾ ഈ ഒരു ഗ്ലാസ്സിന് 1.5 ഗ്ലാസ് ഗോതമ്പ് പൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ ഒരു അരിപ്പ പാത്രത്തിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് ഒരു 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡയാണ്. അപ്പോൾ അതും കൂടെ ഇതിലേക്ക് ഒന്ന് ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് നമ്മുടെ ടേസ്റ്റിന് ഒരു ശകലം ഉപ്പ്. അപ്പോൾ ഒരു നുള്ളു ഉപ്പ് പൊടി കൂടെ ചേർത്തിട്ട് ഒന്ന് നല്ലതുപോലെ ഇതിനെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ ഇങ്ങനെ ഒരു 2 പ്രാവശ്യം ഒന്ന് ഒരു അരിപ്പ പാത്രത്തിലൂടെ ഒന്ന് അരിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ഒന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് മിക്സിയുടെ ഒരു ചെറിയ ജാറിലേക്ക് ആ സെയിം ഗ്ലാസ്സിന് തന്നെ ഒരു 1/4 ഗ്ലാസോളം പഞ്ചസാര ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അപ്പം മധുരം ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാവുന്നതാണ്. പഴത്തിന് നല്ല മധുരം ഉള്ളത് കൊണ്ട് തന്നെ ഒരു 1/4 ഗ്ലാസോളം പഞ്ചസാര മതിയാവും. കുറച്ച് മധുരം വേണമെന്നുള്ളവർക്ക് കുറച്ചധികം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതൊരു അത്യാവശ്യം മധുരം മാത്രമേ ഉണ്ടാവുള്ളൂ ഇതിന്. പിന്നെ വേണ്ടത് 2 ഏലക്ക കൂടെയാണ്. അത് നമുക്ക് ഏലക്കായുടെ ഫ്ലേവർ ഇഷ്ടമുള്ളവർക്ക് അത് ചേർത്ത് കൊടുക്കാം. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ വാനില എസൻസ് ഉണ്ടെങ്കിൽ അതായാലും ചേർത്ത് കൊടുത്താൽ മതിയാവും. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുക്കണം. ഇനി ഈ പൊടിച്ചെടുത്ത പഞ്ചസാരയും ഏലക്കായും കൂടെ നമ്മുടെ ഈ അരച്ച് വെച്ച പഴത്തിൻ്റെ മിക്സിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഇതിനെ ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ കേക്ക് ഉണ്ടാക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ട് ഇളക്കി കൊടുക്കാൻ പാടില്ല. ഒരേപോലെ തന്നെ വേണം ഇത് ഇളക്കി കൊടുക്കാനായിട്ട്. അപ്പോൾ ഒരേ സൈഡിലേക്ക് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ വേണ്ടത് ആ ഗ്ലാസ്സിന് തന്നെ ഒരു 1/4 ഗ്ലാസോളം ഓയിലാണ്. ഇനി ഇതിലേക്ക് കുറേശ്ശെ ആയിട്ട് ഗോതമ്പ് പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ മിക്സ് ചെയ്യുമ്പം എപ്പോഴും ശ്രദ്ധിക്കണം. ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഇതേപോലെ ഒരേ സൈഡിലേക്ക് വേണം ഇളക്കി കൊടുക്കാനായിട്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കാൻ പാടില്ല. അപ്പം ഞാനിത് 3-4 തവണയായിട്ടാണ് ഈ ഗോതമ്പ് പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഒന്നിച്ചിടരുത്. ഒന്നിച്ചിട്ട് കഴിഞ്ഞാൽ മൊത്തം കട്ടയായി പോവും. അപ്പോൾ കുറേശ്ശെ ഇട്ടിട്ട് വീണ്ടും മിക്സ് ചെയ്തുകൊണ്ടിരിക്കണം.
ഇത് മിക്സ് ചെയ്ത് വരുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇത് ഒത്തിരി കട്ടിയാകുന്നുണ്ടോ എന്നുള്ളത്. കാരണം മുഴുവൻ പൊടി ചേർത്ത് വരുമ്പോഴത്തേക്കും നമുക്ക് ഇതിൻ്റെ വെള്ളത്തിൻ്റെ അംശം കുറഞ്ഞതായിട്ട് തോന്നും. അപ്പോൾ അങ്ങനെ വരുവാണെന്നുണ്ടെങ്കിൽ കുറേശ്ശെ പാൽ കൂടി ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഞാനിതിൽ കുറച്ച് പാലും കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിതാ ഇതുപോലെ ഒരു സ്പൂണിനാണ് പാൽ അളന്നു കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഞാനൊരു 8 സ്പൂണോളം പാൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് ഇതുപോലെ എടുക്കുമ്പം ഇങ്ങനെ ഒന്ന് വീഴുന്ന ഒരു പാകത്തിനാണ് നമുക്ക് ഇതിൻ്റെ ബാറ്റർ ഒന്ന് റെഡിയായി കിട്ടേണ്ടത്. അപ്പോൾ അതിനനുസരിച്ച് പാൽ ചേർത്ത് കൊടുക്കണം. അതുകൊണ്ട് പാലിന് പ്രത്യേകിച്ച് ഒരു അളവൊന്നും പറയുന്നില്ല. അപ്പോൾ ഇത്രയും ലൂസായിട്ട് കിട്ടുന്ന വിധത്തിൽ പാലും കൂടി ഒന്ന് ചേർത്ത് കൊടുത്താൽ മതിയാവും. അപ്പം ഞാനിത് ഇതുപോലൊരു പാത്രത്തിലാണ് റെഡിയാക്കി കാണിക്കുന്നത്. അപ്പം നിങ്ങളുടെ കയ്യിൽ ഇങ്ങനെ ഒരു പാത്രം ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ സാധാരണ ചോറ് കഴിക്കുന്ന പ്ലേറ്റ് ഉണ്ടല്ലോ, അപ്പോൾ അതിലായാലും ആക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പം ഏത് പാത്രം ആയാലും അതിലിതുപോലെ കുറച്ച് ഓയിലൊന്ന് പുരട്ടി കൊടുക്കണം. അതിൽ എല്ലാ സൈഡിലും കുറേശ്ശെ ഓയിലൊന്ന് തേച്ച് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് ഗോതമ്പ് പൊടി ഒന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് എല്ലാ ഭാഗത്തേക്കും ഒന്നിങ്ങനെ ഒന്ന് തട്ടിക്കൊട്ടി എടുത്താൽ മതി. അപ്പം കൂടുതലായിട്ട് ഇതിൽ പറ്റിയിരിക്കുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കൊട്ടിക്കളഞ്ഞാൽ മതിയാവും. അപ്പോൾ ഇതുപോലെയാണ് നമുക്ക് റെഡിയായിട്ട് കിട്ടേണ്ടത്. ഇനി ഇതിലേക്ക് നമ്മുടെ ഈ ബാറ്ററും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ ഒന്ന് തട്ടിക്കൊടുക്കണം. എയർ ബബിൾസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പോകാനായിട്ടാണ്. ഇനി ഞാനിതാ ഇതുപോലൊരു പഴയ ഒരു പാത്രത്തിലാണിത് റെഡിയാക്കി കാണിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഉള്ള ഏത് പാത്രമാണോ ആ ഒരു പാത്രത്തിനകത്ത് റെഡിയാക്കി എടുക്കാം. ഇപ്പം ഞാനിതൊരു അപ്പച്ചെമ്പാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഒരു റിങ് ഇട്ടിട്ട് അതിലേക്കാണ് ഞാനിത് വെച്ച് കൊടുക്കുന്നത്. അപ്പം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇങ്ങനെ ഒരു പാത്രം എടുക്കുന്ന സമയത്ത് അതൊരു 10 മിനിറ്റ് ഒന്ന് ചൂടാക്കിയതിന് ശേഷം വേണം ഇതിലേക്ക് നമ്മൾ ഈ കേക്ക് ബാറ്റർ മിക്സ് ചെയ്ത പാത്രം വെച്ച് കൊടുക്കാനായിട്ട്. അടി കട്ടിയുള്ള ഏത് പാത്രം വേണമെങ്കിലും നമുക്ക് ഇതിനായിട്ട് എടുക്കാവുന്നതാണ്. അപ്പം ഞാനിതൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു 10 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കണം. അങ്ങനെ ഒരു 30 മിനിറ്റാണ് ആകെ മൊത്തം ഇത് റെഡിയായി കിട്ടാനായിട്ട് വേണ്ടത്. ഇനി ഇതുപോലെ ഒന്ന് കുത്തി കൊടുക്കുമ്പം ഇതിലൊട്ടും പിടിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഇത് റെഡിയായി എന്നാണ്. അപ്പോൾ ഇത് കണ്ടല്ലേ, ഇതിലൊട്ടും ഒന്നും പിടിച്ചിട്ടില്ല. അപ്പോൾ നമ്മുടെ കേക്ക് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് തണുത്തതിന് ശേഷം വേണം ഇളക്കി എടുക്കാനായിട്ട്. അപ്പോൾ ഇനി ഇതിനെ ഒന്ന് പാത്രത്തിലേക്കൊന്ന് മാറ്റാം. അപ്പോൾ ഇതുപോലെ ഒന്ന് മേലെ ഭാഗത്തൊന്ന് തട്ടി കൊടുത്താൽ മതിയാവും. അപ്പോൾ നല്ലപോലെ ഇതൊന്ന് ഇളക്കി വരും. അപ്പോൾ നല്ല സോഫ്റ്റാണ്. അപ്പം പഴത്തിൻ്റെ ചെറിയ ചെറിയ കഷ്ണങ്ങളൊക്കെ ഇതിൽ കാണുന്നുണ്ട്. അപ്പോൾ കണ്ടല്ലോ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു കേക്കാണ്. ഞാനിതൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. അപ്പം നല്ല എളുപ്പത്തിൽ ആർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കേക്കാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുതേ. പിന്നെ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. ബൈ ബൈ.